ഹായ്, എൻ്റെ പേര് കാവ്യ. ഞാൻ വിപ്രോ IT കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പാലക്കാടുള്ള ജീവൻ ജ്യോതി ക്രെഡിറ്റ് കോർപ്പറേറ്റ് സൊസൈറ്റി കമ്പനിയെക്കുറിച്ച് അറിയുന്നത് അവരുടെ തന്നെ ബ്രാഞ്ചിലെ ഒരു സ്റ്റാഫ് മുഖേനയാണ്. ഇവരുടെ ബ്രാഞ്ച് പാലക്കാട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. പിന്നെ അതുമാത്രമല്ല, ഞാനും അവരുടെ കമ്പനിയിലെ ഒരു ഇൻവെസ്റ്റർ കൂടിയാണ്. ഞാൻ വളരെയധികം ഹാപ്പിയാണ് അത് പറയാൻ. കാരണം നമ്മളെപ്പോലെ ഫ്യൂച്ചർ ജനറേഷന്, വളർന്നു വരുന്ന ജനറേഷന് ധാരാളം ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്ലാൻസ് കൊണ്ടുവരുന്നുണ്ട് അവർ. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ സമ്പാദ്യശീലം ഉറപ്പുവരുത്താനായിട്ടുള്ള പ്ലാൻസുകളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ സ്റ്റാഫ്സ് ആയിക്കോട്ടെ, അവരുടെ ഹോസ്പിറ്റാലിറ്റി ആയിക്കോട്ടെ, എല്ലാം തന്നെ വളരെ എക്സലൻ്റ് ആണ്. പിന്നെ ഞാൻ അവരുമായിട്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇനി മുന്നോട്ട് പോകുന്ന ഓരോ പ്ലാൻസും എനിക്കത് യൂസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടട്ടെ എന്നൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. കാരണം വളരെയധികം എക്സലൻ്റ് ആയിട്ടുള്ളൊരു ബെനിഫിറ്റ്സ് പ്ലാൻസ് ഒക്കെയാണ് അവർ കൊണ്ടുവരുന്നത്. സോ ഐ എം വെരി ഹാപ്പി വിത്ത് ദം.